പാതിരാ നേരത്ത് കാരുരുൾ കയ്യുമായി ലാത്തി കൂത്താടിയ തങ്കമണി. തങ്കമണി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു സ്ത്രീയുടെ പേരായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതല്ല. ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ വേറിട്ടൊരു സംഭവമാണ് തങ്കമണി എന്ന് പറയുന്നത്. അതിനെ ആസ്പദമാക്കി ഒരു സിനിമ വരികയാണ്. നമ്മുടെ ജനപ്രിയ നായകൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഒരു സിനിമ. ആ സിനിമ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു കഥയുമായി നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമ്പോൾ എന്തൊക്കെയാണ് അതിൽ വിശേഷിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം. നമ്മുടെ കേരളത്തിൻ്റെ ഭരണത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് തങ്കമണി എന്ന വിവാദം. അതെന്താണ് ആ പ്രശ്നം? എന്താണ് ആ പേര് അങ്ങനെ വന്നിരിക്കുന്നത്? തങ്കമണി എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ആ സ്ഥലത്തുണ്ടായ ചില വംശഗതികളുടെ പേരാണ്. ഒരു ബസ് റൂട്ടിനെ ചൊല്ലിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവർക്ക് നേരിടേണ്ടി വേണ്ട നരഹത്യകൾ, നരനായാട്ടുകൾ, അത് ചരിത്രത്തിൽ തന്നെ ഇടം നേടിയൊരു സംഭവമാണ്. ഒരുപാട് സ്ത്രീകളെ മാനഭംഗത്തിന് ഇരയാക്കുകയും ഒരുപാട് പുരുഷന്മാരെ മർദ്ദിച്ച് തീരെ അവശനാക്കുകയും ചെയ്തൊരു സംഭവം തങ്കമണി എന്ന ഒരു സംഭവം. അതിനെ ആസ്പദമാക്കി ഒരു സിനിമ വരുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ചരിത്രം എന്ന് പറഞ്ഞാൽ എന്നും അതിനോടൊരു ഇഷ്ടമാണ്. അടങ്ങാത്തൊരു ഒരു ആവേശമാണ് ചരിത്രം എന്ന് പറയുമ്പോൾ. ആ ഒരു ചരിത്ര സിനിമ നടന്ന കഥ തന്നെ സിനിമയായി വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷ കാണും. കാരണം നമ്മുടെ കേരളത്തിൽ ഒരു സർക്കാരിനെ തന്നെ താഴെ ഇറക്കേണ്ട ഒരു സംഭവം അത് സിനിമയായിട്ട് വരിക എന്ന് പറയുമ്പോൾ, ഈ തങ്കമണി സംഭവം നടന്നപ്പോൾ അന്ന് കേരളത്തിൽ കരുണാകരൻ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ ഒരു പ്രശ്നം നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. കരുണാകരൻ്റെ ഭരണം സഹിതം പോവാനിടയാക്കിയ ഒരു കാരണമാണ് ഈ തങ്കമണി സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഒരു സിനിമയ്ക്കായിട്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ജനപ്രിയ നായകൻ്റെ വേറിട്ടൊരു വേഷം തന്നെ നമുക്കിതിൽ കാണാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടീം തങ്കമണിക്ക് ട്രാവൻകൂർ സിനിമാസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ചരിത്രം വളച്ചൊടിക്കാതെ നല്ല രീതിയിൽ തൂലികയായി എഴുതി മനസ്സിൽ പതിയുന്ന രീതിയിൽ വെള്ളിത്തിരയിൽ എത്തട്ടെ എന്ന് ട്രാവൻകൂർ സിനിമാസ് ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഗുഡ് ബൈ.